ഇപ്പം എന്തായാലും നല്ല മാറ്റങ്ങളുണ്ട്, ഫീൽ ചെയ്യുന്നുണ്ട് എനിക്ക് കുഴപ്പമില്ലാത്ത രീതിയിൽ. ഓക്കെ, റിലാക്സ് ആവുക. ലൂസാണ്. ലൂസാക്കിയിട്ട് ബോഡി ലൂസാക്കണേ. ഓക്കെ, ലോക്ക് ചെയ്യാം. ഓക്കെ, ലൂസാക്കി ഒന്ന് ലൂസാക്കി. താഴെ മുട്ട് മടക്കിക്കോളൂ. ഫ്രണ്ടിലേക്ക് റിലാക്സ് ആകാം, ബലം പിടിക്കരുത് കേട്ടോ. തലമുക്കി. ഓക്കെ, ഓക്കെ, താഴോട്ട് വന്നു കേട്ടോ. ശ്വാസം നീട്ടി വലിച്ച് വിട്ടെ. ശ്വാസം നീട്ടി വലിച്ച് വിട്ടെ. വിട്ട് വലിച്ച് കംപ്ലീറ്റ് വിട്ടെ. ഓക്കെ, ഒന്നുകൂടി കേട്ടോ. ശ്വാസം നീട്ടി വലിച്ച് ഓക്കെ, റിലാക്സ് ആക്കി നീട്ടി വലിച്ച് വിട്ടെ. ഓക്കെ, ഓക്കെ, ഒന്നുകൂടി കേട്ടോ. ഓക്കെ, ചെറിഞ്ഞു ഓക്കെ. ഓക്കെ, ലൂസ് ഓക്കെ, ലൂസായിട്ടാണ് കേട്ടോ. ലൂസായി പിടിക്കണം. Loose, eh? Loose aqui. There. Okay. Okay. ഇത് നമ്മുടെ മൂന്നാമത്തെ വിസിറ്റാണ്. ഓൾമോസ്റ്റ് 80% ക്യൂർഡ് ആയിട്ടുണ്ടെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. നിങ്ങൾക്ക് എന്താണെന്ന് തോന്നുന്നത്? നമ്മളിപ്പം 3 ട്രീറ്റ്മെൻറ്റ് ഭാഗങ്ങളായിട്ട് ചെയ്തില്ലേ? ട്രീറ്റ്മെൻറ്റ് ഐ തിങ്ക് ദിസ് തേർഡ് വൺ.
സോ ലൈക്ക് ട്രീറ്റ്മെൻറ്റ് എല്ലാം നല്ല അടിപൊളിയായിരുന്നു. അപ്പോൾ നമുക്ക് എന്താ പറയുക അതെല്ലാം ചേഞ്ചസ് ഉണ്ട്, എനിക്ക് മാറ്റങ്ങളുണ്ട്. കാരണം ഇതിന് മുമ്പേ ഞാൻ പറഞ്ഞില്ലായിരുന്നു എനിക്ക് ഒരു ഷോൾഡർ ആൻഡ് എൻ്റെ ബാക്കൊക്കെ ചെറിയൊരു, അപ്പോൾ അതിനുള്ള മാറ്റങ്ങളൊക്കെ ഉണ്ട്. പിന്നെ എൻ്റെ വർക്കും അങ്ങനെ ആയിരുന്നല്ലോ 24 hours ലൈക്ക് ദാറ്റ്. ഇപ്പം എന്താ പറയുക നല്ല മാറ്റങ്ങളും കാര്യങ്ങളുണ്ട്. ഇനി 2 സെഷനോടെ ബാക്കിയെന്ന് തോന്നുന്നു അല്ലേ, അപ്പോഴേക്കും ഫുൾ ക്യൂർ ആണെന്ന് വിചാരിക്കുന്നു. ഇപ്പം എന്തായാലും നല്ല മാറ്റങ്ങളുണ്ട്, ഫീൽ ചെയ്യുന്നുണ്ട് എനിക്ക് കുഴപ്പമില്ലാത്ത രീതിയിൽ.